ഫ്രണ്ട്സ് എല്ലാ വീഡിയോക്കിടയിലും സ്ഥിരമായിട്ട് കാണുന്നൊരു കമന്റാ, ചേട്ടാ ടൈം ടേബിൾ ഇടോ, എക്സാം അടുത്തു, ടൈം ടേബിൾ ഇടോ എന്നൊക്കെ പറഞ്ഞിട്ട്. പരീക്ഷ അടുത്ത് വരുന്തോറും പേടി കൂടി വരുന്നുണ്ടോ? ഇനി പഠിച്ചാലൊക്കെ A+ കിട്ടുമോ? ഇല്ലെങ്കിൽ ഇത്രയും കാലം പോയതൊക്കെ ഓർത്ത് പശ്ചാത്താപം, ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ടോ? സോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. ഇനിയുള്ള സമയം ആത്മാർത്ഥമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരുപാട് കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. സോ ഈ വീഡിയോയിൽ ഏർലി ബേർഡ്സ് ആയിട്ടുള്ള രാവിലെ വളരെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക്, രാത്രി ഒരുപാട് ഉറക്കമൊഴിച്ചിരിക്കാതെ രാവിലെ ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിൾ ആണ് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ സമയം ഒട്ടും വേസ്റ്റ് ആക്കാതെ നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ടൈം ടേബിൾ തുടങ്ങാണ്. വേക്കപ്പ് എപ്പോ 4 AM ഒരു 4 മണിക്ക് തന്നെ എഴുന്നേൽക്കുക രാവിലെ. ഈ 4 മണിക്ക് എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യണം? 4 മണിക്ക് എഴുന്നേറ്റിട്ട് നിങ്ങൾക്കൊരു 20 മിനിറ്റ് തരികയാണ്. ആ 20 മിനിറ്റിൽ നിങ്ങൾ ചെയ്യേണ്ടത് മുഖം ഒന്ന് ഫ്രഷ് ആയിട്ട് കഴുകി ഉറക്കം കളയുക, എന്നിട്ടോ പല്ല് തേക്കുക, അതിനു മുമ്പോ 2 ഗ്ലാസ് വെള്ളമൊക്കെ വെറും വയറ്റിൽ കുടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി വരിക. സോ സമയം എത്രയായി? 4:20 20 മിനിറ്റ് നിങ്ങൾ ലാവിഷ് ആക്കിയിട്ട് പോവാ. 4:20 മുതൽ 25 വരെ ഒരു 5 മിനിറ്റ് സമയത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് മോട്ടിവേഷണൽ ആയിട്ടുള്ള വീഡിയോയോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ തരുന്ന പ്രത്യേക സോങ്ങോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മോട്ടിവേഷൻ തരുന്ന എന്തെങ്കിലും പുസ്തകങ്ങളോ കഥകളോ വായിക്കുക. 5 മിനിറ്റ് മതി. 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണിത്. ഓക്കെ, സോ സമയത്തിനായി 4:25 4:25 മുതൽ 4:30 വരെ ഒരു 5 മിനിറ്റ് സമയത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് ഞാൻ പഠിച്ചു തീർക്കേണ്ട ഭാഗങ്ങൾ, ഇന്നത്തെ ടു ഡു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ സമയം 4:30 ഇനി ആദ്യത്തെ സ്റ്റഡി സെഷൻ തുടങ്ങുന്നത് 4:30 4:30 മുതൽ 6:30 വരെ 2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടിരിക്കണോ? വേണ്ട. 3-5 മിനിറ്റിന്റെ ബ്രേക്കായി നിങ്ങൾക്ക് ഈ 2 മണിക്കൂറിന്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ എടുക്കാം. ടോട്ടൽ 15 മിനിറ്റ് ഈ 2 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ബ്രേക്ക് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പൊ സമയം എത്രയായി? ഇപ്പൊ സമയം 6:30 എന്ത് ചെയ്യണം? 6:30 നിങ്ങൾ ചെറിയ രീതിയിലുള്ള ഒരു മെഡിറ്റേഷൻ, മെഡിറ്റേഷൻ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള യോഗകൾ ചെയ്യാം. എത്ര മിനിറ്റ്? ഒരു 10 മിനിറ്റ് ചെയ്താൽ മതി. ഈ 10 മിനിറ്റ് മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് മൈൻഡ് ഒന്ന് ഫ്രഷ് ആക്കുക. അപ്പൊ സമയം 6:40 ആയിട്ടുണ്ടാവും. വേണമെങ്കിൽ ഒരു 6:45 വരെ ആയാലും കുഴപ്പമില്ല. ഓക്കെ, ഇനി 6:45 മുതൽ ഒരു 7:15 വരെ നിങ്ങൾ ഒരു ചെറിയൊരു സ്റ്റഡി സെഷൻ, ഒരു അരമണിക്കൂറിന്റെ സെഷനും കൂടി എടുക്കുക. അങ്ങനെ സമയം 7:15 7:15 നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് സമയമാണ്. നല്ല രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ്, നല്ല രീതിയിൽ തന്നെ കുറേ നേരമായി ഭക്ഷണം എല്ലാം കഴിച്ചിട്ട് അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു ഫുഡ് തന്നെ കാച്ചുക. 7:15 മുതൽ 7:45 വരെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് സമയമാണ്. സമയം 7:45 7:45 അടുത്ത ഒരു 2 മണിക്കൂർ സ്റ്റഡി സെഷൻ തുടങ്ങുവാണ്. 7:45 മുതൽ 9:45 വരെ. നേരത്തെ പറഞ്ഞ പോലെ 3-5 മിനിറ്റിന്റെ 15 മിനിറ്റ് ബ്രേക്കും ഇൻക്ലൂഡഡ് ആണെന്ന് ഓർക്കണം. സോ ഞാൻ പറയുന്ന എല്ലാ 2 മണിക്കൂർ സ്റ്റഡി സെഷനിലും ഇത് ഞാൻ എപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നില്ല, അത് ഓർക്കണം. ഓക്കെ, സമയം 9:45 നിങ്ങൾക്കൊരു ബ്രേക്ക് തരികയാണ്. ഹാപ്പി ആയിരിക്കട്ടോ, അടിച്ചുപൊളി കിട്ടോ. 9:45 മുതൽ 10:05 വരെ 20 മിനിറ്റ് നിങ്ങൾ എൻജോയ്. ഓക്കെ, അങ്ങനെ സമയം 10:05 10:05 മുതൽ 12:05 വരെ വീണ്ടും സ്റ്റഡി സെഷൻ. ചേട്ടാ എന്തിനാണ് എപ്പോഴും പഠിക്കുന്നത്? പരീക്ഷ എടുത്ത് മക്കളെ ആദ്യം മനസ്സിലാക്ക്. സോ ഇതൊക്കെ പഠിക്കണം. അങ്ങനെ 12:05 ആകുമ്പോൾ ഒരു 2 ഹവേഴ്സിന്റെ സ്റ്റഡി സെഷൻ കൂടി കഴിഞ്ഞു. ഇനി സമയം 12:05 മുതൽ ഒരു 12:30 വരെ ഒരു 25-20 മിനിറ്റ് നിങ്ങളൊന്ന് ഉറങ്ങുക, ഒരു പവർ നാപ്പ് എടുക്കുക. സമയം 12:30 12:30 മുതൽ 1.5 മണിക്കൂർ 2 മണി വരെ നിങ്ങൾക്ക് ലഞ്ച് ബ്രേക്ക് തരികയാണ്. നിങ്ങൾക്ക് ആ സമയത്ത് ഭക്ഷണം കഴിക്കാം, ഫോണിൽ എന്തെങ്കിലും ചെറിയ ഷോർട്ട് ഫിലിമോ ഇല്ലെങ്കിൽ വല്ല കോമഡി ഷോസോ എന്ത് വേണമെങ്കിലും കാണാം, എന്റർടൈൻമെന്റ് ആവാം, അടിച്ചു പൊളിക്കാം, ഫ്രണ്ട്സിനെ വിളിക്കാം. അങ്ങനെ സമയം എത്ര മണിയായി? 2 മണിയായി. അപ്പൊ 2 മണിയാവുമ്പം ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ ഏകദേശം പഠിച്ചു, 3 സ്റ്റഡി സെഷൻ ഒക്കെ പഠിച്ചു, പിന്നെ ഒരു ലഞ്ച് ബ്രേക്ക് ഒക്കെ എടുത്ത് ചെറിയ എന്റർടൈൻമെന്റ് ഒക്കെ ആയപ്പോഴത്തേക്കും നമുക്കത് തുടരാനുള്ള പ്രവണത ഉണ്ടാവും. ഈ എന്റർടൈൻമെന്റ് അങ്ങ് തുടർന്നാൽ ഇപ്പൊ എന്താ, ഉച്ചയ്ക്ക് ശേഷം ടൈം ടേബിൾ പാലിച്ചില്ലെങ്കിൽ ഇപ്പൊ എന്താ ഉണ്ടാവുക എന്നെല്ലാം വിചാരിച്ചൊരു പ്രവണത വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 2 മണിക്ക് നമ്മൾ രാവിലെ 5 മിനിറ്റ് ചെയ്ത പോലെ 15 മിനിറ്റിന്റെ ഒരു മോട്ടിവേഷണൽ വീഡിയോ കാണലോ, ഇല്ലെങ്കിൽ ഒരു മോട്ടിവേഷണൽ ആയിട്ടുള്ള പുസ്തകം വായിക്കലോ, അങ്ങനെ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും 15 മിനിറ്റ് ചെയ്യുക. അങ്ങനെ സമയം 2:15 വരെ തരുന്നു. ഈ 2:15 മോട്ടിവേഷൻ കിട്ടിയതല്ലേ, ഒരു സ്റ്റഡി സെഷൻ പഠിക്കോ പ്ലീസ്. അങ്ങനെ 2:15 മുതൽ 4:15 വരെ നിങ്ങൾ ഒരു സ്റ്റഡി സെഷൻ കൂടി പഠിച്ചോ. ഓക്കെ, 2 മണിക്കൂറായി. അങ്ങനെ 4:15 അപ്പൊ ആ 2 മണിക്കൂർ നിങ്ങൾ പഠിച്ചല്ലേ, എന്തായാലും കഷ്ടപ്പെട്ട് ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് പഠിച്ചല്ലേ, അതുകൊണ്ട് നിങ്ങൾക്കൊരു അരമണിക്കൂർ റിവാർഡ് തരാം. അടിച്ചു പൊളിക്കൂ. 4:15 മുതൽ 4:45 വരെ എന്റർടൈൻമെന്റ് നിങ്ങൾക്ക് എന്തും ചെയ്യാം. അങ്ങനെ സമയം 4:45 4:45 മുതൽ 5:30 വരെ നിങ്ങൾക്ക് കളിക്കാൻ പോവാം. നിങ്ങൾക്ക് ഷട്ടിൽ കളിക്കാൻ പോവാം, ക്രിക്കറ്റ് കളിക്കാൻ പോവാം, ഫുട്ബോൾ കളിക്കാൻ പോവാം, ഓടാൻ പോവാം, സൈക്ലിങ്ങിന് പോവാം, ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാം. പക്ഷെ
എങ്ങനെയായാലും ജസ്റ്റ് ഒന്ന് വേർക്കുന്ന രീതിയിലുള്ള കളികളിൽ ഏർപ്പെടുന്നതാണ് നല്ലത്. ആ സമയം നിങ്ങൾക്ക് റിലാക്സേഷന്റെ സമയമാണ് 5:30 വരെ. ഓക്കെ, 5:30ക്ക് നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ കയറി വരിക. വീട്ടിലേക്ക് കയറി വന്നിട്ട് നിങ്ങൾ കുളിക്കുക. കുളിച്ചിട്ട് ചെറിയൊരു കോഫി, സ്നാക്സ് എല്ലാം കുടിച്ച് ഒന്ന് സെറ്റ് ആവുക. അതിന് ഞാൻ 6 മണി വരെ വേണ്ടി സമയം തരികയാണ്. അങ്ങനെ സമയം 6 മണിയായി. 6 മണി മുതൽ 7 മണി വരെ 1 മണിക്കൂർ വീണ്ടും ഒരു സ്റ്റഡി സെഷൻ ആണ്. ആ 1 മണിക്കൂർ സ്റ്റഡി സെഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള ഡിന്നർ, എന്തെങ്കിലും ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ നല്ല വിറ്റാമിൻ അടങ്ങിയ സാധനങ്ങൾ കഴിക്കാം. എന്നിട്ട് 7:20 മുതൽ 8:20 വരെ വീണ്ടും 1 അവർ സ്റ്റഡി സെഷൻ. ആ 1 അവറിൽ നിങ്ങൾ റിവിഷനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാകണം. അത് റീഡ് റിവിഷനും ആയിരിക്കണം, അതുപോലെ തന്നെ മൈൻഡിലുള്ള മൈൻഡ് റിവിഷനും ആയിരിക്കണം. അങ്ങനെ 8:20 ആകുമ്പോൾ നിങ്ങൾ കിടന്നുറങ്ങണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങൾ 4 മണിക്ക് എഴുന്നേൽക്കുന്നതാണ്, മിനിമം 8:30-ക്കുള്ളിൽ തന്നെ കിടന്നുറങ്ങുന്നതായിരിക്കും നല്ലത്. ഇനിയും നിങ്ങൾ പഠിച്ച് ഉറക്കം കൂടി കളഞ്ഞാൽ നമ്മൾ അത്രയും പഠിച്ചതിന്റെ ആ ഒരു എഫക്റ്റിൽ ചെറിയ കുറവ് വരാൻ ചാൻസ് ഉണ്ട്. ഇനി രാവിലെ വളരെ ലേറ്റ് ആയിട്ട് എണീച്ചാലും രാത്രി വളരെ വൈകിയിരുന്ന് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കുള്ള ടൈം ടേബിളും അതുപോലെ തന്നെ ഒരു നോർമൽ ടൈം ടേബിളും ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ ഇടുക. ഇനി നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടെങ്കിൽ ആ ക്ലാസ് ഉള്ള സമയം ക്ലാസ്സിൽ പോവുക, എന്നിട്ട് ബാക്കി സമയം അതുപോലെ ചെയ്താൽ മതി. അങ്ങനെ ടൈം ടേബിൾ അഡ്ജസ്റ്റ് ചെയ്യട്ടോ. സോ 2 ടൈം ടേബിൾ കൂടി ബാക്കിയുണ്ട്. അതും അതുപോലെ തന്നെ മറ്റൊരുപാട് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസുമായിട്ട് നിങ്ങളുടെ ഏട്ടനായിട്ട് തന്നെ കൂടെ ഉണ്ട്. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.